Hi friends, after a long time, welcome to my channel. അപ്പോൾ കുറേ ദിവസമായിട്ട് നമ്മൾ വീഡിയോസ് ഒന്നും ഇടാറില്ല. റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊറോണ ലോക്ക്ഡൗൺ ഈ പരിസരമൊക്കെ നമ്മുടെ ഫുൾ ലോക്ക്ഡൗണിലായിരുന്നു. പുതിയ വണ്ടികൾ പർച്ചേസിംഗ് ഒക്കെ ഭയങ്കര സ്റ്റോപ്പായിരുന്നു. ബട്ട് ഇപ്പോൾ നമ്മൾ പിന്നെയും പർച്ചേസിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓരോരോ വണ്ടികളോട് വന്നു തുടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമ്മൾ നേരെ പോകാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത് കാറിൻ്റെ AC വർക്കിംഗ്. മിക്ക ആളുകൾക്കും AC കൂളിംഗ് കുറവ് അല്ലെങ്കിൽ ACക്ക് ഉണ്ടാകുന്ന ഒരുപാട് ഇഷ്യൂസ്, അതിൻ്റെ കൂളിംഗ് കോയിൽ, AC കണ്ടൻസർ, AC കംപ്രസർ, അങ്ങനെ ACയുടെ ഫിൽറ്റർ, അത്തരത്തിലുള്ള ഒരുപാട് ഐറ്റംസ് ഈ ACയിൽ വരുന്നുണ്ട്. പക്ഷേ പല ആൾക്കാർക്കും അത് എന്താണ് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ബ്രീഫായിട്ട് നിങ്ങൾക്ക് കാറിൻ്റെ ACയെ കുറിച്ചിട്ട് മനസ്സിലാക്കി തരിക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ട് കാണാൻ തീർച്ചയായിട്ടും ഒരു AC, കാറിൻ്റെ AC എങ്ങനെ വർക്ക് ചെയ്യുന്നു, എങ്ങനെ ബെറ്ററായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം, അത് ചെയ്യാത്തത് കൊണ്ട് നമുക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ഈ കാറിനുണ്ടാകുന്ന ഇഷ്യൂസുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാക്സിമം നിങ്ങളുടെ റിലേറ്റീവ്സിനും ബാക്കിയുള്ള എല്ലാവർക്കും ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായി പറയാൻ പോകുന്നത് നമ്മൾ ഈ കോളീസ് വെച്ച് പറയുന്നത്. കാരണം കോളീസ് വെച്ച് പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ AC കംപ്രസർ നല്ല വിസിബിളാണ്, നല്ല വലിയ കംപ്രസറാണ്. കാരണം ഇത് സെൻട്രൽ AC ഉള്ള വണ്ടി ആയതുകൊണ്ട് തന്നെ കംപ്രസർ അത്യാവശ്യം വലുതാണ്, നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റും. കംപ്രസറിൽ അത്യാവശ്യം സ്വിച്ചുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ബെൽറ്റ് വഴിയാണ്, നമ്മൾ ഡ്രൈവ് ബെൽറ്റ് വഴിയാണ് കംപ്രസറിനെ കറക്കുക. എൻജിനിൽ നിന്ന് ഡയറക്റ്റ് പവർ എടുത്തുകൊണ്ടായിരിക്കും കംപ്രസർ വർക്ക് ചെയ്യുക. ഈ കംപ്രസറിൻ്റെ അകത്ത് കംപ്രസർ ഓയിൽ ഉണ്ടാവും. ശരിക്കും ഒരു പിസ്റ്റൺ സിലിണ്ടർ, ഒരു മിനി എൻജിൻ സിസ്റ്റമാണ് ഇതിനകത്ത് ഈ AC കംപ്രസർ എന്നുള്ളത് വർക്കിംഗ് വരുന്നത്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ഗ്യാസ് അടിച്ച് കയറ്റുന്നത്. എന്ന് വെച്ചാൽ ഗ്യാസ് അടിച്ച് കയറ്റുമ്പോൾ ഗ്യാസ് സർക്കുലേറ്റ് ചെയ്യിക്കുക എന്നുള്ളതാണ് ഈ കംപ്രസറിൻ്റെ ദൗത്യം എന്നുള്ളത്. ഇപ്പോൾ ഗ്യാസ് അടിച്ചു കൊടുക്കാനുള്ള വാൽവുകളാണ് ഈ കാണുന്നത്. ചില കാറുകളിൽ ഈ പൈപ്പിൻ്റെ മുകളിലൊക്കെ കാണാൻ പറ്റും. ഈ ഒരു വാൽവ് വഴിയാണ് നമ്മൾ ഗ്യാസ് ഉള്ളിലേക്ക്, ഗ്യാസ് തീർന്നു കഴിയുമ്പോൾ ചില കാറുകളിൽ ചെറിയ കൂളിംഗ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഗ്യാസ് ടോപ്പപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫുൾ കൂളിംഗ് ആവും. ചില കാറുകളിൽ ഫുള്ളായിട്ട് ഗ്യാസ് ഉണ്ടാവും, പക്ഷേ കംപ്രസർ വീക്കായി കഴിഞ്ഞാൽ, കംപ്രസറിന് പുഷ് ചെയ്യാനുള്ള കപ്പാസിറ്റി പോയി കഴിഞ്ഞാൽ AC കൂളിംഗ് കുറവ് വരും. അപ്പോൾ ഈ ഒരു സംഭവമാണ് കംപ്രസർ എന്നുള്ളത്. ചില കാറുകളിൽ നമ്മൾ AC ഓണാക്കി കഴിയുമ്പോൾ വണ്ടിയുടെ പവർ ഭയങ്കരമായിട്ട് കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ AC കംപ്രസർ വർക്ക് ചെയ്യാനുള്ള പവർ എൻജിനിൽ നിന്ന് ഡയറക്റ്റാണ് എടുക്കുന്നത്. പക്ഷേ വണ്ടി ഓടാനുള്ള പവർ എൻജിൻ ഗിയർ ബോക്സ് വഴി അതിനുശേഷമാണ് ഈ ഡ്രൈവ് ആക്സിലേക്ക് പോകുന്നത്. അപ്പോൾ ഡയറക്റ്റ് പവർ എടുക്കുന്നത് കൊണ്ടാണ് AC കംപ്രസർ ഓൺ ചെയ്യുമ്പോൾ മിക്ക വണ്ടികൾക്കും ആ പവറിൽ കുറച്ച് പഴയ മോഡൽ കാറുകളാണെങ്കിൽ കുറച്ചധികം ഒരു വലിക്കുറവ് നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ പിന്നെ ഈ AC കംപ്രസർ എന്നുള്ളത് ഒരു പാർട്ട്. രണ്ടാമത് വരുന്നൊരു ഭാഗമാണ് AC കണ്ടൻസർ എന്നുള്ളത്. അതായത് റേഡിയേറ്റർ പോലെ തന്നെ തോന്നുന്ന റേഡിയേറ്ററിൻ്റെ മുമ്പിലുള്ള ഈ ഒരു പീസ്, ഈ ഒരു ഭാഗം, അതായത് അത് AC കണ്ടൻസർ അഴിച്ച പീസ് നമ്മൾ അന്വേഷിച്ചായിരുന്നു. പക്ഷേ നമുക്ക് അവൈലബിൾ ആയില്ല, പുറത്ത് പോകാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് AC കണ്ടൻസറിൻ്റെ ഇമേജ് ഞങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. ആ സംഭവമാണ് AC കണ്ടൻസർ എന്നുള്ളത്. മിക്ക വണ്ടികളും ആക്സിഡൻ്റ് ആകുമ്പോൾ ആദ്യം പൊട്ടുന്ന ഭാഗം ACയുടെ കണ്ടൻസറും റേഡിയേറ്ററൊക്കെ ആയിരിക്കും പൊട്ടുക. കാരണം അത് അത്രയും ഫ്രണ്ടിലായിരിക്കും വെച്ചിരിക്കുക. ഈ കണ്ടൻസറിന് ഒരു ഫാൻ ഉണ്ടാവും. ചില കാറുകൾക്ക് കണ്ടൻസറിനും ഈ റേഡിയേറ്ററിനും കൂടി ഒറ്റ ഫാൻ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ക്വാളീസിന് ഫ്രണ്ടിൽ നിന്ന് ഒരു ഫാനും ബാക്കിൽ നിന്ന് വലിയൊരു ഫാനാണ് ഉള്ളത്. കാരണം റേഡിയേറ്ററിന് ഉള്ള ഈ ഒരു ഫാനും ഈ ഫ്രണ്ടിൽ AC കണ്ടൻസർ കൂളാവാനായിട്ട് ഒരു ഫാനാണുള്ളത്. പിന്നെ അപ്പോൾ ഇതിനകത്ത് നിന്ന് പൈപ്പ് വെച്ച് കണക്ട് ചെയ്യുന്നുണ്ട്. കംപ്രസറിൽ നിന്ന് പൈപ്പ് ഡയറക്റ്റ് ഒരെണ്ണം ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ആ കംപ്രസറിൽ നിന്ന് ഒരു പൈപ്പ് സർക്കുലേറ്റ് ചെയ്തിട്ട് ഈ കണ്ടൻസറിലേക്ക് വന്നിട്ടുണ്ട്. ഈ ഗ്യാസ് ഈ കണ്ടൻസറിൻ്റെ ഉള്ളിൽ കൂടെ കയറി നമ്മുടെ വണ്ടിയുടെ ഉള്ളിലേക്ക് പോകും. ഉള്ളിൽ എന്ത് സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് ഉള്ളിൽ പോയിട്ട് നോക്കാം. ഇതിങ്ങനെ സർക്കുലേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഒരു റെഫ്രിജറേറ്ററിൽ വർക്ക് ചെയ്യുന്ന ആ സെയിം തിയറി തന്നെയാണ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കംപ്രസറിൽ നിന്ന് എയർ നേരെ ഉള്ളിലേക്ക് പോകുന്നു. അവിടെ നിന്ന് മൊത്തം കറങ്ങി ഈ ഗ്യാസ് കറങ്ങിയിട്ട് നമ്മുടെ AC കണ്ടൻസറിൽ വരുന്നു. ഈ കണ്ടൻസറിൽ വരുന്നതിൻ്റെ ഇടയ്ക്ക് ഉള്ളിൽ എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ പോളോയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ പോളോയിലാണ് നോക്കുമ്പോൾ ഈ ഏറ്റവും താഴെ കാണുന്ന ഈ ഒരു പുള്ളി ഉണ്ടല്ലോ, ഈ താഴെ കാണുന്ന ഈ ഒരു സംഭവമാണ് AC കംപ്രസർ വരുന്നത്. ആ കംപ്രസറിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഏറ്റവും തണുത്ത ഗ്യാസ് നേരെ ഈ ഒരു ഓസ് വഴി ഈ കാറിൻ്റെ ഉള്ളിലേക്ക്, അതായത് തണുത്ത ഗ്യാസ് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിലൊരു കൂളിംഗ് കോയിൽ ഉണ്ടാവും. ഈ കൂളിംഗ് കോയിൽ എങ്ങനെ ഇരിക്കുന്നറിയോ? കൂളിംഗ് കോയിൽ നമ്മുടെ അടുത്ത് പീസ് ഉണ്ട്. വണ്ടിയുടെ ഉള്ളിൽ വരുന്ന കൂളിംഗ് കോയിൽ, മിക്ക ആൾക്കാർക്കും കൂളിംഗ് കോയിൽ ലീക്ക് കാര്യങ്ങൾ വരുന്നത്
ഇപ്പോൾ ഇത് ഒരു ലീക്കായി പോയ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ റീപ്ലേസ് ചെയ്ത ഒരു കൂളിംഗ് കോയിലാണ്. ഈ കൂളിംഗ് കോയിലാണ് വണ്ടിയുടെ ഉള്ളിൽ വരുന്ന ഭാഗം. അതായത് ഈ കൂളിംഗ് കോയിൽ ഇങ്ങനെ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും വണ്ടിയുടെ ഉള്ളിൽ, ഇങ്ങനെയോ ഡയറക്ഷനിൽ. ഇത് ഓരോ വണ്ടിക്ക് അനുസരിച്ച് വ്യത്യസ്തമായിട്ട് ഈ കൂളിംഗ് കോയിൽ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. ഈ കൂളിംഗ് കോയിലിൻ്റെ അകത്തേക്കാണ് ഈ ഗ്യാസ്, അതായത് ഈ കംപ്രസറിൽ നിന്ന് പോയ തണുപ്പുള്ള ആ ഗ്യാസ് ഈ കൂളിംഗ് കോയിലിനകത്തേക്ക് കയറുന്നു. ഇത് സർക്കുലേറ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഫുള്ള് തണുപ്പിക്കുന്നു. ഇത് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മൾ നന്നായി ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇത് കുറേ ഹോൾസ് ഉണ്ട്. നമ്മൾ ഊതിക്കഴിഞ്ഞാൽ കാറ്റിൻ്റെ ഉള്ളിൽ കൂടെ എയർ പാസ് ചെയ്ത് പോകും. അപ്പോൾ ഇത് എയർ പാസ് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ ബ്ലോവർ ഫാൻ ഉണ്ടാവും. നമ്മൾ 1, 2, 3 ഒക്കെ നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഉള്ളിൽ സ്പീഡിലൊരു ഫാൻ കറങ്ങുന്നുണ്ടാവും. അത് ഡാഷ്ബോർഡിന് അടിയിൽ വരുന്നത്. ആ ഫാനിൽ നിന്നുള്ള എയർ ഇതിൻ്റെ ഉള്ളിൽ കൂടെ, ഈ തണുത്തിരിക്കുന്ന ഈ കൂളിംഗ് കോയിലിൻ്റെ ഉള്ളിൽ കൂടെ പാസ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് തണുപ്പ് കിട്ടുന്നു. അതുപോലെ തന്നെ ഈ ഹോട്ട് എയർ കറങ്ങി തിരിഞ്ഞിട്ട് ഇതേപോലെ പുറത്തേക്ക് വരുന്നു. അത് പിന്നെ ഒരുപാട് പ്രോസസ്സൊക്കെ, അത് ബൾഫുണ്ട്. നമുക്കത് പിന്നെയും ആ ലിക്വിഡ് ഫോം, ആ സ്റ്റേറ്റ് ഓഫ് മാറ്റർ എന്നുള്ള ചാപ്റ്റർ നമ്മൾ സയൻസിലൊക്കെ പഠിച്ചിട്ടുണ്ടാകും. പക്ഷേ ആ ചാപ്റ്ററിൽ വാട്ടറിൻ്റെ ഇപ്പോൾ ഒരു പല സ്റ്റേറ്റുകൾ നമ്മൾ ഒരു എന്താ പറയുക, വാട്ടറിനെ സംബന്ധിക്കുന്ന ഐസ്, ഇപ്പോൾ വേപ്പർ, അങ്ങനെ ഒരുപാട് ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചേഞ്ചസ് പോലെ തന്നെ ആ ഒരു ചേഞ്ചസിനെ ബേസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ബേസിക് വർക്കിംഗ്. അപ്പോൾ ഈ ഗ്യാസ് ഉള്ളിൽ പോകുന്നു. ഈ കൂളിംഗ് കോയിൽ തണുത്ത് കഴിയുമ്പോഴാണ് നമുക്ക് കൂളിംഗ് കിട്ടുന്നത്. ഈ കൂളിംഗ് കോയിലിൽ എവിടെയെങ്കിലും ലീക്ക് വരുവാണെങ്കിൽ ഈ ഗ്യാസ് ഗ്രാജുവലി അല്ലെങ്കിൽ ഒരു 2-3 ഡേയ്സിനുള്ളിൽ ഗ്യാസ് ഫുൾ ലീക്കായി പോകും. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ കണക്ഷൻസിലോ പൈപ്പിലോ എവിടെയെങ്കിലും ലീക്കായി പോകുമ്പോൾ നമുക്ക് ഇഷ്യൂസ് വരാറുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ കൂളിംഗ് കോയിൽ എവിടെയാണ് വരുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാം. നമ്മൾ നോർമൽ മാരുതി സുസുക്കിയുടെ എല്ലാ വണ്ടിക്കും ഈ ഡാഷ് ബോർഡ് നമുക്ക് തുറന്നിട്ട് ഈ 2 സൈഡിൽ നിന്ന് പ്രസ് ചെയ്ത് ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എ സിയുടെ ബ്ലോവർ മോട്ടർ, അതായത് എ സി ഉള്ളിലേക്ക് കാറ്റടിക്കുന്ന ആ മോട്ടറും കാണാൻ പറ്റും, ഈ എ സിയുടെ ഫിൽറ്ററും കാണാൻ പറ്റും. മിക്ക മാരുതി സുസുക്കിയുടെ വണ്ടികൾക്ക് ഈ ഫിൽറ്റർ ഉണ്ടാവാറില്ല, കാരണം ഫിൽറ്ററിൻ്റെ ഡോറൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ശരിക്കും ഇത് ഫോക്സ് വാഗൺ ആയതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് ഫിൽറ്റർ ഉണ്ട്, ഇത് ഫുൾ വെൽ പാക്ക്ഡും ആണ്. അപ്പോൾ ഇതിൻ്റെ ഫിൽറ്റർ വരുന്നത് ഇതിൻ്റെ അടിയിലാണ്. ഇപ്പോൾ ഇതിൻ്റെ ഇത്രയും വലിയൊരു ഫിൽറ്ററാണ് ഫോക്സ് വാഗണിൽ വരുന്നത്. അതുപോലെ ഹുണ്ടായിക്ക് പ്യുവർ എയർ എന്ന് പറയുമ്പോൾ ആ സിസ്റ്റത്തിൽ കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള ഫിൽറ്ററാണ് വരുന്നത്. ഈ ഫിൽറ്ററിൻ്റെ അകത്തുള്ള പൊടി എത്രത്തോളം ഉണ്ടായിരിക്കുന്നു എങ്കിലും ഐഡിയ ഉണ്ടോ? ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ പൊടി ശരിക്കും കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കോളേജിൻ്റെ മുകളിൽ തന്നെ അടിക്കുന്നത്. ഇതിനകത്ത് നിന്ന് വന്ന പൊടിയാണ് ഈ കാണുന്ന ഈ തെറിച്ച് പോയ സാധനങ്ങളൊക്കെ. അതായത് ഈ പൊടി ഉണ്ടല്ലേ, ജസ്റ്റ് ഈ ഫിൽറ്റർ ജസ്റ്റ് ഒന്ന് കാണിച്ചാൽ, ഇത് കമ്പനി സർവീസ് കഴിഞ്ഞിട്ട് ജസ്റ്റ് 6000 കിലോമീറ്റർ കൊണ്ട് ഉണ്ടായിട്ടുള്ള പൊടിയാണ്, ഈ ഫിൽറ്റർ പിടിച്ച പൊടിയാണത്. കാരണം നമ്മൾ എപ്പോഴും കാറിൽ, ഞാൻ സീരിയസ് ആയിട്ട് പറയാവുന്നത്, ശരിക്കും നമ്മളെ കാറിൽ നിങ്ങൾക്ക് ബേസിക്കായിട്ട് ഇതിൻ്റെ എ സിയുടെ വർക്കിംഗ് എങ്ങനെയാണെന്ന് മനസ്സിലാവും. ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ട് ഒരാൾക്കൊരു ഗുണം ഉണ്ടാവില്ല, ഒന്നും മനസ്സിലാവില്ല. കാരണം നമുക്കത് ഡെയിലി യൂസിന് ഒരാൾക്ക് വേണ്ട കാര്യമില്ല. പക്ഷേ ഡെയിലി യൂസിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഈ ഫിൽറ്ററിൻ്റെ കാര്യം. അതുപോലെ തന്നെ ഈ ഒരു ബ്ലോവർ മോട്ടർ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ഈ ബ്ലോവർ മോട്ടറിൽ നിന്നുള്ള എയർ ഇതിനോട്ട് കൂടെ കയറി ഫിൽറ്റർ ചെയ്തിട്ടാണ് നമ്മുടെ എ സിയുടെ കണ്ടൻസറിലേക്ക് പോകുന്നത്. അതായത് ഈ കണ്ടൻസർ എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും എ സിക്ക് ബാഡ് സ്മെല്ലോ അല്ലെങ്കിൽ എ സി ഇടുമ്പോൾ കൊച്ചുങ്ങൾക്ക് ജലദോഷം വരുന്ന ഇഷ്യൂസോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ശരിക്കും ഈ ഫിൽറ്റർ മിക്ക വണ്ടിക്കും ക്ലീൻ അല്ലായിരിക്കും. ഈ ഫിൽറ്റർ മിക്കവാറും ക്ലീൻ ചെയ്യാറില്ല. പക്ഷേ പ്രോപ്പറായിട്ട് ഇത് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ എ സിക്ക് എപ്പോഴും ഫ്രഷ്നെസ് ഉണ്ടാവും. എ സി ഇടുമ്പോൾ തലവേദന ഉണ്ടാവില്ല, എ സി ഇടുമ്പോൾ ജലദോഷം പിടിക്കില്ല, എ സി ഇടുമ്പോൾ വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ എയർ നമ്മൾ ഇൻടേക്ക് ഇടുമ്പോൾ എയർ വലിക്കുന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണ്. അതുകൊണ്ട് തന്നെ ഈ കോ ഡ്രൈവർ സീറ്റിൻ്റെ താഴ്ഭാഗം എപ്പോഴും നിങ്ങളുടെ കാറിൻ്റെ വൃത്തിയാക്കി വയ്ക്കാൻ ശ്രദ്ധിക്കണം. ഈ ഒരു ഫിൽറ്റർ പ്രോപ്പറായിട്ട് ഫിൽറ്റർ ക്ലീൻ ചെയ്യാത്തൊരു വണ്ടിയാണെങ്കിൽ അതിന് വരുന്ന ഇഷ്യൂസ് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കൂളിംഗ് ഓയിലിൽ ഒരുപാട് ഡസ്റ്റ് പോയി അടഞ്ഞിട്ട് ഈ കൂളിംഗ് ഓയിൽ എപ്പോഴും തണുത്തിരിക്കുന്നതുകൊണ്ട് അതിനകത്ത് വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. അത് ഓക്സിഡേഷൻ സംഭവിക്കും. അതായത് തുരുമ്പ് പിടിക്കുന്ന പോലെ അതിൻ്റെ മെറ്റീരിയൽ എന്താണോ അതിൻ്റെ ഓക്സൈഡ്സ് ആയിട്ട് മാറ്റം വരും. അപ്പോൾ അങ്ങനെ ഗ്രാജുവലി അത് തുരുമ്പ് പിടിച്ചിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഓക്സിഡേഷൻ സംഭവിച്ചിട്ടോ അതിനകത്ത് ലീക്ക് കാര്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും എ സി ഉള്ള വണ്ടികൾ യൂസ് ചെയ്യുന്ന ആൾക്കാർ, പ്രത്യേകം മാരുതി സുസുക്കിയുടെ വണ്ടി പ്രത്യേകിച്ചും ഈ എ സി ഫിൽറ്റർ അവർ അഴിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ റീപ്ലേസ് ചെയ്യാറ് പോലും ഇല്ല. പ്രോപ്പറായിട്ട് ഈ ഒരു ഡോർ ഉണ്ടാവില്ല. ഈ ഡോറിനകത്ത് തന്നെ കണ്ടില്ലേ അത്രയും കണ്ടമാനം പൊടിയാണ്. കാരണം എല്ലാ പൊടിയും ഇതിനകത്ത് വലിച്ച് ഫിൽറ്റർ ചെയ്തിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഫോക്സ് വാഗൺ ആയതുകൊണ്ടാണ് ഇത്രയും തിക്നെസ്സിൽ ഇത്ര അടിച്ചിട്ട് പൊട്ടാത്ത ഇത്രയും ഹെവി ആയിട്ടുള്ള ഫിൽറ്റർ
വണ്ടിക്ക് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് കോളീസിൽ നോക്കാം. കോളീസിലാകുമ്പോൾ എ സിയുടെ കുറച്ച് ഫിറ്റിങ്സ്, അതായത് ഡാഷ്ബോർഡിൻ്റെ അടിയിലുള്ള ഫിറ്റിങ്സ് കുറച്ചുകൂടി വിസിബിൾ ആണ്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് ബ്ലോവർ മോട്ടർ എന്നുള്ളത്. ഈ ബ്ലോവർ മോട്ടർ കറങ്ങി ഈ കാണുന്നതാണ് കൂളിംഗ് തല്ലാജ്, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഫ്രീസർ എന്ന് പറയാൻ പറ്റും. ഈ ഫ്രീസറിനകത്താണ് ഈ കൂളിംഗ് കോയിൽ ഇരിക്കുന്നത്. ഈ കൂളിംഗ് കോയിലിലേക്ക് ഈ കാറ്റ് ഇവിടുന്ന് എയർ പ്രഷറിൽ കൂളിംഗ് കോയിലിൽ അടിക്കുന്നു. ഈ തണുത്ത എയർ ഇവിടുന്ന് ഓരോരോ വെൻറ്റിലേക്കും കൊടുക്കുന്നു. ഈ മോട്ടറിന്, അതായത് ഈ നമ്മുടെ എ സിയുടെ ബ്ലോവർ മോട്ടറിന് എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ, അത് ചെറിയ നമുക്ക് എ സി ഇടുമ്പോൾ 1 2 3 ഇടുമ്പോൾ ചെറിയ പീ എന്നുള്ള നോയ്സ് കേൾക്കാറുണ്ട്. അത്തരത്തിലുള്ള ചെറിയ ചെറിയ ഡാമേജൊക്കെ വരാറുണ്ട്. പക്ഷേ ഈ എ സിയുടെ കണ്ടൻസറും കൂളിംഗ് ഓയിൽ എല്ലാത്തിനും അത്യാവശ്യം കോസ്റ്റ്ലി കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ അഴിച്ച് നോക്കി കഴിയുമ്പോൾ സച്ചിൻ്റെ ഒരു ആഗ്രഹം മാരുതി സുസുക്കിയുടെ, സച്ചിൻ്റെ ഒരു അഭിപ്രായം കൂടിയാണ്, മാരുതി സുസുക്കിയുടെ എൻ്റെ ബ്രസയുടെ എ സിയുടെ ഫിൽറ്റർ ഒന്ന് അഴിച്ച് കാണിക്കുന്നത്. കാരണം മാരുതിയുടെ എനിക്ക് തോന്നുന്നു സ്വിഫ്റ്റ് മുതലുള്ള ആ കാറ്റഗറിയിലുള്ള എല്ലാ വണ്ടിക്കും സെയിം പ്രൊസീജിയർ തന്നെയാണ് അഴിക്കുന്നത്. മിക്ക ആൾക്കാർക്കും അഴിച്ച് ജസ്റ്റ് ക്ലീൻ ചെയ്യാനുള്ളൊരു ട്രെയിനിങ് കൂടിയാണ്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് കാണാം. എൻ്റെ ബ്രസയുടെ കൂളിങ്ങിൻ്റെ എ സിയുടെ ഫിൽറ്റർ ഞാൻ ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ട് ഒന്ന് തട്ടി കുടഞ്ഞ് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് സിമ്പിളായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം, ഒരു കുഴപ്പം വരില്ല, ടെൻഷൻ അടിക്കണ്ട. പിന്നെ മിക്ക വണ്ടികൾക്കും ഷോറൂമിൽ സർവീസ് ചെയ്ത വണ്ടികൾക്ക് ഇവന്മാർ ആ ഡോർ ഇട്ടിട്ടുണ്ടാവില്ല. അത് ഉണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് ഒന്ന് ഒന്ന് അൺക്ലിപ്പ്, ഒരു ജസ്റ്റ് പ്രസ് ചെയ്യുമ്പോഴത്തെ ക്ലിപ്പാണ്. ജസ്റ്റ് ഒന്ന് അൺലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുത്തിട്ട് ഫിൽറ്റർ ഊരെടുക്കാമെന്നുള്ളൂ. ഡാഷ്ബോർഡ് ഊരാനും സിമ്പിളാണ്. അപ്പോൾ എൻ്റെ ബ്രസയുടെയും കൂടി നമുക്കൊന്ന് നോക്കാം. നമ്മളൊരു എക്സ്ട്രാ ഒരു സൈക്കിൾ സ്റ്റാൻഡൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അല്ല, എൻ്റെ ഒരു ബ്രദറിനെ പോലെ എപ്പോഴും നമ്മളെ വിളിക്കുകയും നമ്മളായിട്ട് കണ്ടിന്യൂസ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് വെറും 100 സബ്സ്ക്രൈബറുള്ള ആ ടൈം മുതൽ നമ്മൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്ന ജിത്തു ബ്രോൻ്റെ എന്താ പറയുക, എനിക്ക് വളരെ തുച്ഛമായ പൈസയ്ക്ക് ഒരു ഗിഫ്റ്റായിട്ട് തന്നതാണ് ആ ഒരു സൈക്കിൾ സ്റ്റാൻഡും. മാത്രമല്ല ഒരു കിഡിലൻ സൈക്കിളും ഉണ്ട് വീട്ടിൽ. അപ്പോൾ അത് എടുത്തു കൊണ്ടുവന്ന് അന്ന് മുതൽ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു പരിപാടി നടന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഫിൽറ്റർ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ മാരുതി സുസുക്കിയുടെ എല്ലാ വണ്ടിക്കും, ഈ ബ്രസയ്ക്ക് മാത്രമല്ല, ഈ സ്വിഫ്റ്റ് ഡിസയർ, റിറ്റ്സ് മുതലുള്ള എല്ലാ വണ്ടിക്കും ഈ സെയിം സംഭവങ്ങൾ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഇത് അഴിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. നമ്മൾ ഡാഷ്ബോർഡ് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് 2 സൈഡും വെറുതെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് വലിച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നല്ല ഹെവി ഇല്ലാത്ത മെറ്റീരിയൽ ആയതുകൊണ്ട് സിമ്പിളായിട്ട് ഈ സാധനം തുറന്നു വരും. തുറന്നു വന്നിട്ടുണ്ടെങ്കിൽ ഇത് എടുത്ത് മാറ്റി വയ്ക്കുക. കാരണം ഇതിൻ്റെ അടിയിൽ കാണുന്ന ഈ പൊടി മുഴുവനും ഈ എ സിയുടെ എയറിന്ന് പിടിച്ചിരിക്കുന്ന പൊടി കേട്ടോ. അപ്പോൾ എൻ്റെ വണ്ടിയുടെ ഫിൽറ്റർ ഞാൻ മിക്കവാറും എപ്പോഴും ക്ലീൻ ചെയ്തിട്ട് തന്നെ വെക്കാറുള്ളത്. ഇനി താഴത്തേക്കും. അപ്പോൾ ഈ കാണുന്ന ഇതാണ് എ സി, ഇതാണ് ബ്ലോവർ മോട്ടർ വരുന്നത്. ഇതിന് തൊട്ട് മുകളിലാണ് എ സിയുടെ ഫിൽറ്റർ വരുന്നത്. ഈ ഫിൽറ്ററിൽ നിന്നാണ് ഇവിടുന്ന് എയർ വലിച്ച് ഈ ഫിൽറ്റർ ചെയ്തിട്ട് ഈ ബ്ലോവർ മോട്ടർ ഇതിലേങ്ങനെ പമ്പ് ചെയ്തിട്ട് ഈ കൂളിംഗ് ഓയിൽ ഈ സൈഡിൽ ഈ ഇരിക്കുന്നുണ്ടോ, ഈ ഇരിക്കുന്ന സാധനം കണ്ടില്ല, ഇതാണ് നമ്മുടെ കൂളിംഗ് കോയിൽ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടത്തി വിട്ട് തണുപ്പിച്ചിട്ട് എല്ലാ വെൻറ്റിലൂടെയും സപ്ലൈ ചെയ്യും. ഇതാണ് സിമ്പിളായിട്ട് സംഭവിക്കുന്നുള്ളൂ. ഇതിനപ്പുറത്തേക്ക് ആന മറിക്കാനായിട്ട് ഉള്ളൊന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ഫിൽറ്ററിൻ്റെ കേസ് നമ്മൾ പറയുന്നത് ഇത് ജസ്റ്റ് ക്ലീൻ ചെയ്ത് വെക്കണം. ഇത് ഞാൻ ഇടയ്ക്ക് ക്ലീൻ ചെയ്യാറുള്ളതുകൊണ്ടാണ് ഈ പ്ലിങ്ങിയിരിക്കുന്നത് കണ്ടില്ലേ. ഇതിപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കാറിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കാണിച്ചു തരാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും പൊടി ഈ ചെറിയ മൈക്രോണിലുള്ള അപ്പോൾ ഇത്രയും ചെറിയ കനത്തിലുള്ള ഈ പൊടി, ഇതിപ്പോൾ എൻ്റെ വണ്ടി മാക്സിമം ഒരു 5 ദിവസം കൊണ്ടൊക്കെ ഉണ്ടായ പൊടിയായിരിക്കും. കാരണം ഇത് എപ്പോഴും ഞാൻ ക്ലീൻ ആയിട്ട് വയ്ക്കുന്നൊരു ഐറ്റമാണ്. മാത്രമല്ല ഞാൻ ഇതിൻ്റെ മുകളിൽ റാപ്പ് ചെയ്തിട്ട് ഈ 3Mൻ്റെ AC ഫിൽറ്റർ ഉണ്ട്, അതും കൂടി റാപ്പ് ചെയ്തിട്ടാണ് ഈ സ്റ്റാപ്ലർ അടിച്ചിട്ടൊക്കെയാണ് ഞാൻ ഇത് കറക്റ്റായിട്ട് വയ്ക്കുക. കാരണം മുമ്പ് എല്ലാവർക്കും വെർണയ്ക്കൊക്കെ ഈ എ സിയുടെ കൂളിംഗ് കോയിൽ പെട്ടെന്ന് കംപ്ലയിൻ്റ് ആവുമായിരുന്നു. ഞാനിത് കൃത്യമായിട്ട് സർവീസ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് അത്യാവശ്യം എനിക്കൊരു 1.25 ലക്ഷം കിലോമീറ്റർ വരുന്ന ഒരു കംപ്ലയിൻറ്റും എ സിക്ക് വന്നിട്ടില്ല. പിന്നൊരു കേസ്, ഞാൻ കുഞ്ഞുണ്ടാക്കിയ ശേഷമാണ് ഇതൊക്കെ കൂടുതൽ ശ്രദ്ധിച്ചു തുടങ്ങിയത്. കാരണം ഇതിനകത്തുള്ള പൊടി നമ്മൾ ശ്രദ്ധിക്കാണ്ടിരിക്കുമ്പോൾ ഈ എ സി വെൻറ്റിൽ കയറിയിട്ട് ഇത് ബാക്ടീരിയാസും ബാഡ് സ്മെല്ല് നമുക്ക് ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു സംഭവത്തിൻ്റെ ക്ലീനിങ്ങും കൃത്യമായിട്ടുള്ള റീപ്ലേസിങ്ങും നിങ്ങൾ മനസ്സിലാക്കുക. അതിൻ്റെ വാല്യൂ, അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ട് നിങ്ങളത് കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ എല്ലാവരുടെയും എ സി എല്ലാ വണ്ടിക്കും ഇനി എത്രയൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നോളജി വണ്ടിയാണെങ്കിലും അതിനെല്ലാത്തിനും ഉള്ള ബേസിക് ആയിട്ടുള്ള
ആ എ സിയുടെ വർക്കിങ്ങിന് ആവശ്യമുള്ള സംഭവങ്ങൾ. ഒരു എ സിയുടെ കണ്ടൻസർ ഫ്രണ്ടിലുണ്ടാവും. ആ കണ്ടൻസറിന് കൂളിംഗ് കൊടുക്കാൻ വേണ്ടി ഒരു ഫാൻ ഉണ്ടാവും. അത് ഒരു കംപ്രസറിൽ നിന്ന് ഒരു കണക്ഷൻ കണ്ടൻസറിലേക്ക് പോയിട്ടുണ്ടാവും. ഈ കണ്ടൻസറിൽ നിന്ന് ഒരു പൈപ്പ് നേരെ വണ്ടിയുടെ ഉള്ളിലേക്ക് വരുന്നു. അത് കൂളിംഗ് കോയിലിൽ വരുന്നു. കൂളിംഗ് കോയിൽ തണുക്കുന്നു. ഈ ഫാൻ ഉള്ളിൽ ഒരു ഫാൻ ഉണ്ടാവും. ആ ഉള്ളിലുള്ള ഫാൻ എയർ ഫ്ലോ ചെയ്യുന്നു. ആ ഫ്ലോ നമുക്ക് നേരെ വെൻ്റ് വഴി നമുക്ക് എ സി ആയിട്ട് കിട്ടുന്നു. ഇത്തരത്തിൽ സിമ്പിളായിട്ടുള്ള ഒരു മെക്കാനിസമാണ് എ സി, കാറിൻ്റെ എ സി എന്നുള്ളതുള്ളൂ. ഇനി നമ്മൾ നമ്മുടെ വീഡിയോയിൽ ഓരോ പാർട്സ്, അതായത് ഒരു വാഹനത്തിൻ്റെ ചില ആൾക്കാർക്ക് ഇന്നത് കംപ്ലയിൻറ്റ്, ലോറാം കംപ്ലയിൻറ്റ്, ടയറോഡൻ്റെ കംപ്ലയിൻറ്റ്, എ സി കംപ്രസർ കംപ്ലയിൻറ്റ്, ഇഞ്ചക്ടർ കംപ്ലയിൻറ്റ്, അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതൊക്കെ എന്താണ് ഐറ്റം, ഇതിനൊക്കെ എന്താണ് കംപ്ലയിൻറ്റ്സ് വരാൻ ചാൻസ് ഉള്ളത്, എത്ര കോസ്റ്റ് റിപ്പയറിങ് ആവും, അത്തരത്തിലുള്ള ഒരുപാട് ഡീറ്റെയിൽസൊക്കെ പലർക്കും അറിയാത്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ഒരു വീഡിയോ കറക്റ്റ് 5 മിനിറ്റ് ഓരോ സ്പെയർ പാർട്സായിട്ട് അതിനെ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സ്പെയർ പാർട്സിനെ കുറിച്ച് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം. തീർച്ചയായിട്ടും നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യും. അപ്പോൾ ഇനി മുതൽ ത്രൂ ഔട്ട് നമ്മൾ വീഡിയോസ് ചെയ്യുന്നതാണ്. കാരണം ഇപ്പോൾ നമുക്ക് കുറച്ച് സ്വാതന്ത്ര്യമൊക്കെ കിട്ടി, പുറത്തേക്കൊക്കെ ഇറങ്ങാം. അത്യാവശ്യം ലോക്ക്ഡൗൺ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീഡിയോസ് ലാഗ് ചെയ്യുന്നതിൽ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.